ബട്ടർഫ്ലൈയുടെയും പീജിയൻ്റെയും 1.5 ലിറ്റർ കപ്പാസിറ്റിയുള്ള ഒരേ പവറിൽ വരുന്ന 2 ഇലക്ട്രിക് കെറ്റിലുകൾ തമ്മിലുള്ള ഒരു കമ്പാരിസൺ വീഡിയോയാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. വെൽക്കം ടു ദി വീഡിയോ. ഈ രീതിയിലുള്ള ബോക്സുകളിലായിട്ടാണ് നമുക്ക് പ്രോഡക്റ്റ് വരുന്നത്. രണ്ടും ഓൾമോസ്റ്റ് സെയിം സ്പെക്കിൽ വരുന്ന പ്രോഡക്റ്റുകളാണ്. 1.5 ലിറ്റർ കപ്പാസിറ്റി, 1500 വാട്ട് പവർ, 1 ഇയർ വാരൻറ്റി. ഇത് തന്നെയാണ് രണ്ട് പ്രോഡക്റ്റും വന്നിട്ടുള്ളത്. രണ്ടും ഓട്ടോമാറ്റിക് കട്ട് ഓഫ്, അതുപോലെയുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ ബോഡി, അതുപോലെയുള്ള സ്പെക്കുകളൊക്കെ രണ്ടും സെയിം തന്നെയാണ്. പീജിയൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പീജിയൻ്റെ കൂടെ നമുക്ക് കെറ്റിൽ, പവർ കോഡ് പ്ലസ് യൂസർ മാനുവൽ രണ്ടിലും അതുപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. ബട്ടർഫ്ലൈ തുറന്നു നോക്കാം. ബട്ടർഫ്ലൈയിലും പവർ കോഡ്, യൂസർ മാനുവൽ പ്ലസ് കെറ്റിൽ ഇത് തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ രീതിയിലുള്ള ഒരു കവറിങ്ങിലാണ് ബട്ടർഫ്ലൈ വന്നിട്ടുള്ളത്. രണ്ട് കെറ്റിലിൻ്റെയും ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ ബട്ടർഫ്ലൈയുടെ കെറ്റിൽ കുറച്ചുകൂടി ഒരു ഷൈനി ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഒരു റിഫ്ലക്റ്റബിൾ ആയിട്ടുള്ള ഒരു ഫിനിഷിങ് വന്നിട്ടുണ്ട്. അതിന് പകരം പീജിയൻ വന്നിട്ടുള്ളത് ഒരു മാറ്റ് ഫിനിഷാണ്. ചെറിയ രീതിയിലുള്ള ഒരു ഗ്രേഡിയൻറ്റ് ലൈൻസുകളൊക്കെ വരുന്നുണ്ട്, അതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ വന്ന പവർ കോഡ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് ബട്ടർഫ്ലൈയുടെ പവർ കോഡാണ്. താഴെ ഭാഗത്തായിട്ട് ഒന്നും കൊടുത്തിട്ടില്ല. അതിന് പകരം കെറ്റിലിൻ്റെ താഴെ ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ പവർ ഇൻപുട്ട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. പീജിയൻ്റെ നോക്കുകയാണെങ്കിൽ പവർ കോഡിൻ്റെ താഴ്ഭാഗത്തായിട്ട് തന്നെ ഇതിൻ്റെ ഇൻപുട്ട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിന് പകരം കെറ്റിലിൻ്റെതായ ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. പവർ കോഡിൻ്റെ ലെങ്ത്തും ക്വാളിറ്റിയൊക്കെ നോക്കുകയാണെങ്കിൽ ക്വാളിറ്റിയുടെ കാര്യത്തിൽ പീജിയൻ്റെ പവർ കോഡാണ് ഇച്ചിരി കൂടി ക്വാളിറ്റി കൂടുതലായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ബട്ടർഫ്ലൈ പ്രശ്നമൊന്നുമില്ല, പക്ഷേ രണ്ടും വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി ക്വാളിറ്റി നമുക്ക് പീജിയനാണ് ഫീൽ ചെയ്യുന്നത്. ലെങ്ത്ത് നോക്കുമ്പോൾ ബട്ടർഫ്ലൈയുടെ പവർ കോഡാണ് കുറച്ചുകൂടി ലെങ്ത്ത് കൂടുതലായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് എത്ര വരുന്നുണ്ടെന്ന് ഞാൻ ചെക്ക് ചെയ്ത് പറഞ്ഞുതരാം. ഈ ചെക്ക് ചെയ്യുന്നത് ബട്ടർഫ്ലൈയുടേതാണ്. ബട്ടർഫ്ലൈ വന്നിട്ട് 1 മീറ്ററും 7 സെൻറ്റിമീറ്ററുമാണ് വരുന്നത്. അടുത്തതായിട്ട് നമുക്ക് പീജിയൻ ചെക്ക് ചെയ്ത് നോക്കാം. രണ്ടും ഓൾമോസ്റ്റ് 500 രൂപ പ്രൈസിലാണ് വരുന്നത്. ഞാനിത് രണ്ടും ഫ്ലിപ്കാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. ഇത് വരുന്നത് 87 സെൻറ്റിമീറ്ററാണ്. അതായത് 20 സെൻറ്റിമീറ്ററിൻ്റെ ഡിഫറൻസാണ് ഇത് രണ്ടും തമ്മിൽ വരുന്നത്. അപ്പോൾ ബട്ടർഫ്ലൈ ആണ് ഈ കാര്യത്തിൽ മികച്ചു നിൽക്കുന്നത്. പീജിയൻ്റെ ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ ഒരു മാറ്റ് ഫിനിഷിലാണ് സാധനം വന്നിട്ടുള്ളത്. ഹാൻഡിൽ ബാറൊക്കെ നൈസാണ്, പവർ ബട്ടൺ നൈസാണ്. സൈഡിലായിട്ട് പീജിയൻ്റെ ഒരു ലോഗോ, താഴെ വലിയൊരു ഇൻഡിക്കേഷൻ ലൈറ്റ് വന്നിട്ടുണ്ട്. താഴെ ഭാഗത്തായിട്ട് എർത്ത്, ന്യൂട്രൽ, ഫേസ് കണക്ട് ചെയ്യുന്ന ഏരിയയും അതിന് മുകളിലായിട്ട് ഡു നോട്ട് ഇമ്മേഴ്സ് ഇൻ വാട്ടർ, അതായത് വെള്ളത്തിലേക്ക് മുഴുവനായിട്ട് മുക്കി വയ്ക്കരുത് എന്ന് എഴുതിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ഉൾഭാഗം വന്നിട്ടുള്ളത്. ഉൾഭാഗത്തായിട്ട് മിനിമം മാക്സിമം ലെവലുകൾ വന്നിട്ടുണ്ട്. ഈ ടോപ്പിലായിട്ടാണ് ഇതിൻ്റെ ടെമ്പറേച്ചർ സെൻസർ വന്നിട്ടുള്ളത്. ഇതിങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി കട്ട് ഓഫ് ആവാൻ വേണ്ടിയിട്ടാണ് ടെമ്പറേച്ചർ സെൻസർ വരുന്നത്. ഇതിൽ ഒരു പ്രശ്നമായിട്ട് പറയാനുള്ളത് ഇതിൻ്റെ ഈ ടോപ്പ് ഏരിയ കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ആവാത്ത പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ക്ലോസ് ചെയ്ത് വെച്ചാലും ആ ഭാഗത്തായിട്ട് ചെറിയ ഒരു ഇളക്കം തോന്നുന്നുണ്ട്. അതൊരു പ്രശ്നമാണ്. ഹാൻഡിൽ ബാറിൻ്റെ ഡിസൈനും കാര്യങ്ങളും ഒക്കെ ഓക്കെയാണ്. ചെറിയൊരു മാറ്റ് ഫിനിഷ് വരുന്ന രീതിയിലുള്ള ഹാൻഡിൽ ബാറാണ് വന്നിട്ടുള്ളത്. നേരെ മറിച്ച് ബട്ടർഫ്ലൈയുടെ നോക്കുകയാണെങ്കിൽ ഹാൻഡിൽ ബാർ ചെറിയ ഒരു ഗ്ലോസി ഫിനിഷിലാണ് വന്നിട്ടുള്ളത്. ഫുൾ ബോഡി നോക്കുകയാണെങ്കിലും റിഫ്ലക്റ്റബിൾ ആയിട്ടുള്ള ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ ബോഡി വെച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഏരിയ അത്യാവശ്യം ഷാർപ്പാണ്, പ്രത്യേകം നോട്ട് ചെയ്യുക. ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഹാൻഡിൽ ബാറാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഹാൻഡിൽ ബാറും കാര്യങ്ങളും എല്ലാം തന്നെ വന്നിട്ടുള്ളത്. രണ്ടും തമ്മിൽ പ്രത്യേകിച്ച് വലിയ പ്രശ്നങ്ങളൊന്നും നമുക്ക് തോന്നുന്നില്ല. താഴെ ഭാഗത്തായിട്ട് ഒരു റെഡ് കളറിലുള്ള ഇൻഡിക്കേഷൻ ലൈറ്റും ബട്ടർഫ്ലൈയുടെ ഒരു ലോഗോയും വന്നിട്ടുണ്ട്. ഇൻഡിക്കേഷൻ ലൈറ്റിൻ്റെ സൈസ് നോക്കുകയാണെങ്കിൽ പീജിയൻ കുറച്ചുകൂടി വലുതാണ് എന്ന് പറയാം. ടോപ്പ് ഏരിയ ഒരു വെറൈറ്റി ഒരു ഡിസൈനിലാണ് ടോപ്പ് ഏരിയ വന്നിട്ടുള്ളത്. സ്വിച്ച് നോക്കുകയാണെങ്കിൽ രണ്ടും സെയിം ക്വാളിറ്റി സ്വിച്ച് തന്നെയാണ് വന്നിട്ടുള്ളത്. ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഇതിൻ്റെ ടോപ്പ് ഏരിയയിൽ ഇങ്ങനെ ഒരു സ്ക്രൂ മൗണ്ട് ചെയ്തത് കാണാം. അതിൻ്റെ ഒരു അലൈൻമെൻറ്റ് ചെക്ക് ചെയ്ത് നോക്കുക. ചെരിഞ്ഞ രീതിയിലൊക്കെയാണ് വന്നിട്ടുള്ളത്. അത് എല്ലാ പ്രൊഡക്റ്റും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. എനിക്ക് കിട്ടിയ പ്രൊഡക്റ്റ് അങ്ങനെയാണ്. നേരെ മറിച്ച് നമ്മൾ പ്രസ്റ്റീജ് നോക്കുകയാണെങ്കിൽ അവിടെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ബോഡി വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു ഏരിയ നോക്കുമ്പോൾ മുന്നിട്ട് നിൽക്കുന്നത് ബട്ടർഫ്ലൈ തന്നെയാണ്. ഉൾഭാഗത്തായിട്ട് മിനിമം മാക്സിമം ലെവലുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് തന്നെയാണ് ടെമ്പറേച്ചർ സെൻസർ വന്നിട്ടുള്ളത്. സെയിം സ്പോട്ടിൽ തന്നെയാണ് രണ്ടും ടെമ്പറേച്ചർ സെൻസർ കൊടുത്തിട്ടുള്ളത്. ക്ലോസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ പീജിയന് ഉള്ള പോലെ ചെറിയൊരു ലൂസ് കണക്ഷനൊന്നും ഇതിൻ്റെ ടോപ്പിൽ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ഓവറോൾ നോക്കുകയാണെങ്കിൽ ബട്ടർഫ്ലൈ ആണ് ഒന്നുകൂടി മികച്ചതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അടുത്തതായി ഈ രണ്ട് കെറ്റിലുകളിലും കുറച്ച് വെള്ളം ഒഴിച്ച ശേഷം ഇത് ഓട്ടോമാറ്റിക്കായിട്ട് തിളച്ച് കട്ട് ഓഫ് ആവാൻ വേണ്ടിയിട്ട് എത്ര സമയം എടുക്കും എന്നറിയാനുള്ള ടെസ്റ്റാണ് ചെയ്യാൻ പോകുന്നത്.
അതിനായി ഞാൻ 300 മില്ലി കപ്പാസിറ്റിയുള്ള ഗ്ലാസ് ഉപയോഗിച്ച് 2 കെറ്റിലേക്കും 2 ഗ്ലാസ് വെള്ളം വീതം ഒഴിക്കാൻ പോവുകയാണ്. രണ്ട് കെറ്റിലുകളിലേക്കും ഏകദേശം 600 മില്ലി വെള്ളം നമ്മൾ ഒഴിച്ചു കഴിഞ്ഞു. ഇനി ഞാൻ ഇതിൻ്റെ പവർ ബട്ടൺ ഓൺ ചെയ്ത് വാച്ച് ഉപയോഗിച്ച് ടൈമർ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. വാച്ചിൽ ടൈമർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. കുറച്ച് സമയം എടുക്കുന്നത് കൊണ്ട് തന്നെ വീഡിയോയുടെ സ്പീഡ് ജസ്റ്റ് ഒന്ന് കൂട്ടിയിട്ടുണ്ട്. രണ്ട് കെറ്റിലുകളും വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്ന സൗണ്ട് വരുന്നുണ്ട്. 3 മിനിറ്റ് 10 സെക്കൻഡിൽ ബട്ടർഫ്ലൈയുടെ കെറ്റിൽ കട്ട് ഓഫ് ആയിട്ടുണ്ട്. അടുത്തതായിട്ട് പീജിയൻ്റെ കെറ്റിൽ എപ്പോഴാണ് കട്ട് ഓഫ് ആവുന്നത് എന്ന് നോക്കാം. 3 മിനിറ്റ് 26 സെക്കൻഡ് പീജിയൻ്റെ കെറ്റിലും കട്ട് ഓഫ് ആയി കഴിഞ്ഞു. ഏകദേശം 16 സെക്കൻഡ് മാത്രമാണ് ഇവ തമ്മിൽ ഡിഫറൻസ് വരുന്നുള്ളൂ. 600 മില്ലി വെള്ളം തിളപ്പിക്കാനായിട്ട് ഓൾമോസ്റ്റ് സെയിം ആണ് എന്ന് തന്നെ പറയാം. തിളച്ച ശേഷം ഇതിൻ്റെ ടോപ്പ് ഏരിയ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നീറ്റായിട്ട് തന്നെയാണ് കിടക്കുന്നത്. പീജിയൻ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ സൈഡിലൂടെ ക്യാപ്പ് ഉള്ളത് കൊണ്ട് തന്നെ മുകളിൽ കുറച്ച് നീരാവി വന്നതായിട്ട് കാണാം. ഓവറോൾ ഒരേ പ്രൈസ് റേഞ്ചിലാണ് രണ്ട് പ്രൊഡക്റ്റും വരുന്നത് എന്നുണ്ടെങ്കിൽ ബട്ടർഫ്ലൈ ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ കമ്പാരിസൺ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. രണ്ട് പ്രൊഡക്റ്റുകളുടെയും പർച്ചേസ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്. നിങ്ങളുടെ വിലയേറിയ സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. തുടർന്നും ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.